Dear children, welcome back to our class. So, in previous class we discussed about the parrot who wouldn't talk, isn't it? So, till page number 56 we have discussed. So, Aunt Ruby was slowly disliked parrot. Parrot ne ishtapadandai. Why? Because suddenly he dived forward and knocked Aunt Ruby's spectacles off her nose. So, അതിനുശേഷം ആരാണ് ഫീഡ് ചെയ്യുന്നത് പാരറ്റിനെ? ദ നെറേറ്ററാണ് ഫീഡ് ചെയ്യുന്നത്, പാരറ്റിനെ ഫീഡ് ചെയ്യുന്നത്. ആൻഡ് ഇറ്റ് ലുക്ക്ഡ് ക്വൈറ്റ് ഹാപ്പിയാണ് അല്ലേ, പാരറ്റ് ഹാപ്പിയാണ്. നൗ ദ നെക്സ്റ്റ് സ്റ്റാൻസ. One afternoon, while everyone was enjoying a short nap, I gave the parrot its lunch and then purposefully left the cage door open. Seconds later, the bird was flying freely into the mango. Grandfather came into the veranda and remarked, "I see your aunt's parrot has escaped." The door was quite loose, I said with a shrug. "Well, I don't think we'll see it again. We will see it again." Aunt Ruby was upset at first. We promised to buy her a bowl of goldfish. The parrot probably missed its green chilies. A few days later, I found it sitting on the veranda railing, looking expectantly at me with its head. So, children, what happened one day while everyone was sleeping in the afternoon? So, everyone was sleeping in the afternoon. The narrator, that is the small child, അതായത് ആ കഥയിലെ കുട്ടി, I gave the parrot its lunch and then purposefully left the cage door open. ലഞ്ച് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്തു? കേജിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വെച്ചു. Within seconds the bird flew into that mango ഫീൽഡിലേക്ക് പോയി. Grandfather came into the veranda and remarked, "I see your aunt's parrot has escaped." So, grandfather came into the veranda and remarked. So, grandfather എന്ത് പറഞ്ഞു? See, ദ പാരറ്റ് ആൻറ്റിൻ്റെ പാരറ്റ് എന്ത് ചെയ്തു? എസ്കേപ്പ് ആയി എന്ന് പറയാണ്. സോ ദ ചൈൽഡ് അതായത് ആ കുട്ടി പറയാണ്, "ദ ഡോർ വാസ് ക്വൈറ്റ് ലൂസ്, ഐ സെഡ് വിത്ത് എ ഷ്രങ്." സോ അറിയാത്ത പോലെ ഡോറ് ലൂസായെന്ന്, ഡോറിൻ്റെ അതായത് കേജിൻ്റെ ഡോറ് ലൂസാണെന്ന് തോന്നുന്നു എന്ന് ആ കുട്ടി പറയാണ്. "വെൽ, ഐ ഡോണ്ട് തിങ്ക് വി വിൽ സീ ഇറ്റ് അഗെയിൻ." സോ ദ ഗ്രാൻഡ് ഫാദർ ഇസ് സെയിങ്, that is I don't know, that is അങ്ങനെ ആയിരിക്കാം, മേ ബി നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. "The door was quite loose, I said with shrug." സോ അങ്ങനെ പറഞ്ഞു. Aunt Ruby was upset at first. We promised to buy her a bowl of goldfish. So Aunt Ruby എന്ത് ചെയ്തു? പാരറ്റ് പോയി എന്ന് പറഞ്ഞപ്പോൾ she was little bit upset. പക്ഷേ അവരെന്ത് പറഞ്ഞു? ഗോൾഡ് ഫിഷ്, ഒരു ബൗൾ ഗോൾഡ് ഫിഷ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. The parrot probably missed its green chilies. പക്ഷേ പാരറ്റിന് എന്തായി? ഗ്രീൻ ചില്ലീസ് മിസ്സായി. A few days later, I found it sitting on the veranda railing, looking expectantly at me with its head. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്താണ്? പാരറ്റ് തന്നെ വന്നു. എവിടെയാണ്? വരാന്തയിൽ ഇരിക്കുന്നത് കണ്ടു. I found it sitting on the veranda. So വരാന്തയിൽ ഇരിക്കുന്നത് കണ്ടു. Then the page number 57. I gave the parrot half of my mango. അപ്പോൾ എന്താണ്? മാംഗോ കൊടുത്തു. ഹാഫ് ഓഫ് ദ മാംഗോ, ആ കുട്ടി കഴിക്കുന്ന ഹാഫ് മാംഗോ പാരറ്റിന് കൊടുത്തു. While the bird was enjoying the mango, Aunt Ruby called out, "Look, that's my parrot. It must have missed me." With a loud squawk, the parrot flew out of her reach, perched on the nearest rose bush, glared at Aunt Ruby and screamed in my aunt's familiar tones, "You are no beauty, can't talk, can't sing, can't dance." See what happened? എന്താണ് സംഭവിച്ചത്? ബേർഡ് വന്നു. ആണ്ട് എന്താണ് കാണുകയാണ്? ബേർഡിനെ. യെസ്, ഇതാണ് എൻ്റെ പാരറ്റ്, ഇത് അന്ന് പറന്നുപോയ നമ്മളുടെ പാരറ്റ് തന്നെയാണ് എന്ന് ആണ്ട് പറയുകയാണ്. അപ്പോൾ എന്താണ്? ബേർഡ് അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്. എന്താണ് പറയുന്നത്? "യു ആർ നോ ബ്യൂട്ടി, കാൺ ടോക്ക്, കാൺ സിങ്, കാൺ ഡാൻസ്." ഇത് ആര് പറഞ്ഞതാണ്? ഫസ്റ്റ് നമ്മളുടെ ആണ്ട്
ബേർഡിനെ നോക്കി പറഞ്ഞ വേർഡ്സുകളാണ് ബേർഡ് വീണ്ടും തിരിച്ച് പറയുന്നത് അല്ലേ. സി ഇൻ പേജ് നമ്പർ 56 കാൺ സിങ് കാൺ ഡാൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. ആരാണ്? ആണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്? പറഞ്ഞിട്ടുണ്ട്. ബിക്കോസ് ബേർഡ് സംസാരിക്കുന്നില്ല എന്ന വിഷമത്തിൽ എന്താണ് ബേർഡിനെ ഒരുപാട് ചീത്ത വിളിച്ചിട്ടുണ്ട്. സോ അത് തന്നെ ബേർഡ് എന്ത് ചെയ്യാണ്? യു ആർ നോ ബ്യൂട്ടി, കാൺ ടോക്ക്, കാൺ സിങ്, കാൺ ഡാൻസ്. പാടാനും കഴിയില്ല, സംസാരിക്കാനും കഴിയില്ല, ഡാൻസ് ചെയ്യാനും കഴിയില്ല എന്ന് ഇത് ആൻഡ് പറഞ്ഞ തന്നെ എന്ത് ചെയ്യാണ്? പാരറ്റ് വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് തന്നെ പറയാണ്. ആൻഡ് വെൻ റൂബി റെഡ് വാസ് ഡാഷ്ഡ് ഇൻഡോർസ്. ആണ്ട് എന്താണ്? ആകെ ചമ്മി ഉള്ളിലേക്ക് പോയി. ആണ്ട് എന്ത് ചെയ്തു? ഉള്ളിലേക്ക് പോയി. ബട്ട് ഇറ്റ് വാസ് ഇൻ ദ end of it. The parrot became a regular visitor. Whenever it saw Aunt Ruby, it would call out, "You are no beauty, can't talk, can't sing, and can't dance." The parrot had learned to talk after all. So, പക്ഷേ അത് വീണ്ടും പറന്ന് പോയി. പക്ഷെ എന്താണ്? ഇറ്റ് വാസ് എ റെഗുലർ വിസിറ്റർ ടു ദെം. അത് എപ്പോഴും അവരുടെ വീട്ടിലേക്ക് വരും. അതുപോലെ ആൻറ്റിനെ കാണുമ്പോൾ എന്താണ് ആ പാരറ്റ് പറയാറ്? You are no beauty, can't talk, can't sing and can't dance. ഇങ്ങനെ ആണ്ടിനെ കാണുമ്പോൾ എപ്പോഴും എന്ത് പറയാറുണ്ട്? ദാറ്റ് പാരറ്റ് യൂസ് ടു സ്പെൽ ഔട്ട് ദീസ് വേർഡ്സ്. സോ ഇത് നമുക്ക് എന്താണ് മനസ്സിലാവുന്നത്? ഡു യു എൻജോയ് ദി സ്റ്റോറി? യെസ്, ഇറ്റ്സ് എ സ്മോൾ സ്റ്റോറിയാണ്. സോ എന്താണിതെന്ന് നമുക്ക് മനസ്സിലാവുന്നത്? നമ്മൾ എങ്ങനെയാണോ മറ്റുള്ളവരോട് നിൽക്കുന്നത് അതുപോലെ തന്നെയാവും അവരും നമ്മളോട് നിൽക്കുക അല്ലേ. സി, പെറ്റ്സിനോടായാലും ആനിമൽസ്, ബേർഡ്സ്, ഇവരോടൊക്കെ നമ്മൾ എങ്ങനെയാണോ അവരോട് നിൽക്കുന്നത് അതുപോലെ ആയിരിക്കും അവർ തിരിച്ച് നമുക്ക് തരുന്നത്. ഇഫ് യു ആർ വെരി മച്ച് അഫെക്ഷനേറ്റ് ടു ദെം, നമ്മൾ എപ്പോഴും നല്ല അഫെക്ഷനേറ്റ് ആണ് അവരോടെങ്കിൽ തിരിച്ചും അവരെങ്ങനെയായിരിക്കും? ദേ വിൽ ബി ഓൾസോ അഫെക്ഷനേറ്റ് ടു അസ്. സോ ആനിമൽസിനോടും ബേർഡ്സിനോടൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പെറ്റ്സിനോടായാലും വി ഷുഡ് ട്രീറ്റ് ദെം വിത്ത് ലവ് ആൻഡ് കെയർ. സോ വി വിൽ get it